ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഒരു ഭാഗ്യശാലിക്ക് ഗീവ് അവേ ആയിട്ട് കൊടുക്കാൻ വെച്ചിട്ടുള്ള 32 ഇഞ്ചിന്റെ LED TV ആണോ നിങ്ങൾ കാണുന്നത്. ഏത് TV വാങ്ങിച്ചാലും അതോടൊപ്പം തന്നെ സൗണ്ട് ബാറുകളും ബ്ലൂടൂത്ത് സ്പീക്കറുകളൊക്കെ സെലക്ടഡ് മോഡൽസിന് ഗിഫ്റ്റ് ആയിട്ടും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. EMI ഫെസിലിറ്റിയും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി, അതായത് ക്യാഷ് ഓൺ ഡെലിവറിയും അവർ ആ ഒരു ഡെലിവറി സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആമസോണും ഫ്ലിപ്കാർട്ടും ഒക്കെ പോലെ പഴയ TV കളുണ്ടല്ലോ, പഴയ LED TV ഒക്കെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്നും പുതിയൊരു TV നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലുള്ള വൈറ്റില ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പൊ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഒരു LED TV മാനുഫാക്ചറിങ് ഫാക്ടറിയായ CJ സ്മാർട്ട് നമ്മുടെ വൈറ്റില ജംഗ്ഷനിൽ അവരുടെ ഒരു ഷോറൂം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ദാ കാണുന്നതാണ് CJ സ്മാർട്ടിന്റെ ആ ഒരു ഷോറൂം കേട്ടോ. നമ്മുടെ വൈറ്റില ജംഗ്ഷൻ ഓവർബ്രിഡ്ജിന്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് ആ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളങ്ങനെ CJ സ്മാർട്ടിന്റെ എറണാകുളം ഷോറൂമിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് ഇവിടെ ഇവരുടെ എറണാകുളം ഷോറൂമിന്റെ ലോഞ്ചാണ്. CJ സ്മാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള ഒരേ ഒരു LED TV മാനുഫാക്ചറിങ് ഫാക്ടറിയാണ് കേട്ടോ. അപ്പൊ അവര് വീണ്ടും നമ്മുടെ കൊച്ചിയിൽ എറണാകുളത്ത് വൈറ്റില ജംഗ്ഷനിൽ അവര് ചുവട് ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ കാണുന്നത് മുഴുവൻ CJ സ്മാർട്ടിന്റെ എറണാകുളം യൂണിറ്റിന്റെ ആ ഒരു സ്റ്റാഫ് മെമ്പേഴ്സ് ആണ് കേട്ടോ. അപ്പൊ മാനേജർ സാറിനെ തന്നെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. സാറേ നമസ്കാരം. ബാബു വർഗീസ് അല്ലേ? ഓക്കെ. അപ്പൊ എല്ലാ സ്റ്റാഫുകളും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വന്ന് നിങ്ങൾ ഇവരുടെ TVകൾ വാങ്ങിക്കുമ്പോൾ കംപ്ലീറ്റ് ഫുൾ സപ്പോർട്ടായിരിക്കും ഈ ഒരു മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഒരു ഭാഗ്യശാലിക്ക് ഗീവ് അവേ ആയിട്ട് കൊടുക്കാൻ വെച്ചിട്ടുള്ള 32 ഇഞ്ചിന്റെ LED TV ആണോ നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള സെലക്ടഡ് മോഡൽസ് ഏത് TV വാങ്ങിച്ചാലും അതോടൊപ്പം തന്നെ സൗണ്ട് ബാറുകളും ബ്ലൂടൂത്ത് സ്പീക്കറുകളൊക്കെ സെലക്ടഡ് മോഡൽസിന് ഗിഫ്റ്റ് ആയിട്ടും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണു, വൺസ് അഗൈൻ വെൽക്കം ടു ദ വീഡിയോ. അപ്പൊ ഇന്ന് ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള TVയുടെ വിലയും വിവരങ്ങളും ഓഫറുകളും എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ സ്വന്തം വിഷ്ണു ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു TV ഗീവ് അവേ ആയിട്ട് ലഭിക്കും എന്നാണ് അടുത്ത് പറയാൻ പോകുന്നത്. നമുക്ക് വിഷ്ണുവിനോട് തന്നെ ചോദിക്കാം. വിഷ്ണു, എന്താണ് ഇതിന്റെ ക്രൈറ്റീരിയസ്? അതായത് നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും നിങ്ങൾ താഴെ കാണുന്ന നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് ആയിട്ട് അയച്ചു തരാം. അതിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്ത് അവർക്ക് നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഷുവർ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട സംഭവം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ വീഡിയോന്റെ അടിയിൽ നിങ്ങൾ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ആ കമന്റ് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ അയച്ചു കൊടുക്കുക. അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ആൾക്ക് നമ്മൾ ഈ ഒരു TV നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഈ 32 ഇഞ്ചിന്റെ TV നിങ്ങൾക്ക് സ്വന്തമായിട്ട് നമ്മൾ ഗീവ് അവേ ആയിട്ട് ഈ ഒരു ഷോറൂമിൽ വെച്ച് തന്നെ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇവിടുന്ന് TV വാങ്ങിക്കുമ്പോൾ ചെറിയൊരു സംഭവം ഉണ്ട്. നമുക്ക് നിങ്ങളുടെ പഴയ TVകളുണ്ടല്ലോ, പഴയ LED TV ഒക്കെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്നും പുതിയൊരു TV നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. കേരളത്തിലുള്ള ഏതൊരു ജില്ലക്കാർക്കാണെങ്കിലും നിങ്ങളുടെ പഴയ LED TV എത്ര ചെറുതായിക്കോട്ടെ എത്ര വലുതായിക്കോട്ടെ നിങ്ങൾക്കത് എക്സ്ചേഞ്ച് ചെയ്ത് ഒരു മാന്യമായ ഒരു വില നിങ്ങളുടെ പഴയ TVക്ക് തന്നുകൊണ്ട് ഇവർ ഇവിടെ നിന്ന് പുതിയ TV എക്സ്ചേഞ്ച് തരും. അതും ഈ പറയുന്ന പോലെ നിങ്ങളുടെ വീട്ടിലേക്ക്, അതായത് ഡെലിവറി സർവീസിൽ അല്ലെ കയറ്റി വിടുമ്പോൾ എക്സ്ചേഞ്ച് ഇങ്ങോട്ട് റിട്ടേൺ ഡെലിവറി അല്ല, അങ്ങനെയാണല്ലേ? എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തൃശ്ശൂരും അതുപോലെ എറണാകുളം ഉള്ളവര് നമുക്ക് ഷോറൂം ഉണ്ടല്ലോ, ഷോറൂം അവര് ഡയറക്റ്റ് നമ്മളുടെ ഷോറൂമുകളിലേക്ക് TV കൊണ്ടുവന്ന് എക്സ്ചേഞ്ച് ചെയ്യാം. ബാക്കി ജില്ലക്കാര് തിരുവനന്തപുരം, കാസർഗോഡ്, കണ്ണൂർ, ആലപ്പുഴ, അതെ, അവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മൾ പറഞ്ഞു തരും എങ്ങനെയാണ് നമ്മുടെ എക്സ്ചേഞ്ച് ഓഫറും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിനുശേഷം നമ്മൾ പ്രൊഡക്റ്റ് നമ്മുടെ TV അങ്ങോട്ട് അയച്ച ശേഷം അവിടെ നിന്ന് അവരുടെ TV നമ്മൾ റിട്ടേൺ എടുക്കും. ആ പോകുന്ന പാർസൽ കമ്പനി തന്നെ നിങ്ങളുടെ പഴയ TV പാക്ക് ചെയ്തിട്ട് നിങ്ങൾ പാക്ക് ചെയ്ത് വെക്കുമ്പോൾ ആ പുതിയ TV അവിടെ എത്തുമ്പോൾ പഴയ TV ഇങ്ങോട്ട് നമുക്ക് ഈ പറയുന്ന പോലെ എക്സ്ചേഞ്ചിന് നമുക്ക് വരുന്നതായിരിക്കും. അപ്പൊ അധികം ശ്രദ്ധിക്കണം, അത് പാക്ക് ചെയ്ത് കറക്റ്റ് ആയിട്ട് അവിടെ വെക്കണം. പ്രൊഡക്റ്റ് എത്തിയ ശേഷം അവർ തിരിച്ചെടുത്തോളും. അപ്പൊ അതിന്റെ നമ്മുടെ പേയ്മെന്റ് മോഡ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വേണ്ടതെന്ന് നമ്മളുടെ സ്റ്റാഫുകളെ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു. തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ കേരളത്തിൽ വളരെ ചുരുക്കം കടകളിൽ മാത്രമാണ് ഈ പറയുന്ന പോലെ പഴയ TV ഒക്കെ എടുത്തിട്ട് എക്സ്ചേഞ്ച് ഓഫർ ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ പറയുന്ന പോലെ ഭൂരിപക്ഷം വലിയ കടകളിൽ പോലും അവർ എക്സ്ചേഞ്ച് ഓഫർ ഒന്നും എന്റെ അറിവിലില്ല എന്നാണ് എനിക്ക് പറയുന്നത്. വിഷ്ണു അറിവിലുണ്ടോ? ഇല്ല, നമ്മൾ അങ്ങനെ പറയരുതല്ലോ. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് EMI ഫെസിലിറ്റിയും ഇവർ സെലക്ടഡ് ആയിട്ടുള്ള ക്രൈറ്റീരിയാസ് വെച്ചിട്ട് EMI ഫെസിലിറ്റിയും കൊടുക്കുന്നുണ്ട്. അതുപോലെ
തന്നെ ക്യാഷ് ഓൺ ഡെലിവറി, അതായത് ക്യാഷ് ഓൺ ഡെലിവറിയും അവർ ആ ഒരു ഡെലിവറി സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആമസോണും ഫ്ലിപ്കാർട്ടും ഒക്കെ പോലെ ക്യാഷ് ഓൺ ഡെലിവറി സർവീസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നമുക്ക് ഈ പറയുന്ന പോലെ അല്ലെ കസ്റ്റമേഴ്സിന് ഒരു ഫ്രണ്ട്ലി അപ്രോച്ചുകളാണ് അതെല്ലാം. തീർച്ചയായിട്ടും നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മള് മലയാളികളുടെ ടിവിയാണ്. അതെ അതെ. അപ്പൊ സ്വാഭാവികമായിട്ടും മലയാളികൾ നമുക്ക് ഒരുപാട് സപ്പോർട്ട് തോന്നും. അപ്പൊ നമ്മള് ഇനിയിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളുടെ ഷോറൂമുകളുടെ തൃശ്ശൂർ ആയാലും അതുപോലെ തന്നെ എറണാകുളം ആയാലും ഷോറൂമിന്റെ ഒരു 25 കിലോമീറ്റേഴ്സിനുള്ളിലുള്ള കസ്റ്റമേഴ്സിന് നമുക്ക് പ്രൊഡക്റ്റ് നമുക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കാം. നമുക്ക് പരിഗണിക്കാവുന്ന കാര്യമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇവിടെയുള്ള ടിവികളുടെ വില വിവരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. അപ്പൊ വിഷ്ണു, സ്റ്റാർട്ടിങ് എങ്ങനെയാണ്, ഏത് പ്രൈസിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്? 24 ഇഞ്ച് ടി വി നമ്മള് 6,900 നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഷുവർ. ഓക്കെ, അതുപോലെ തന്നെ നമ്മളുടെ ചേംബറിന്റെ 32 ഇഞ്ച് നോർമൽ ടി വി നമുക്ക് 7,999 നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഈ ടി വി ആണ്. ഓക്കെ, 7,999 നമുക്ക് ഈ ഒരു ടി വി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ടിവികളെല്ലാം ഫ്രെയിംലെസ് ആണ്. നമുക്ക് 32 ഇഞ്ച് ആൻഡ്രോയിഡിലും അതുപോലെ 40ലും മാത്രമേ നമുക്ക് ഫ്രെയിം വരുന്നുള്ളൂ. ഫ്രെയിം ഉള്ള ടി വി ബാക്കിയൊക്കെ കംപ്ലീറ്റ്ലി ഫ്രെയിംലെസ് ടി വി ആണ്. അപ്പൊ നിങ്ങൾക്ക് അത്രയും വിഷ്വലി നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാവും. തീർച്ചയായിട്ടും കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടി വി ആണ്. അതെ അതെ, നമുക്ക് 32 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് ടി വി ആണ്. നമുക്ക് 10,999 വരുന്നത്. ഓക്കെ, ഇത് നമ്മുടെ ചേംബറിന്റെ 40 ഇഞ്ച് ഫുൾ HD ടി വി ആണ്. നമുക്ക് 21,999. 21,999 ഫ്രെയിംലെസ് ടി വി ആണ് കേട്ടോ. അപ്പൊ ഇതിന് എങ്ങനെയാണ് വാറന്റി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഈ ഒരു ടിവിക്ക് 2 വർഷമാണ് നമുക്ക് വാറന്റി വരുന്നത്. ഈ ചേംബർ എന്ന് പറഞ്ഞ കംപ്ലീറ്റ് ബ്രാൻഡിനും ചേംബറിന് നമ്മൾ 2 വർഷം വാറന്റി കൊടുക്കുന്നു. അതുപോലെ നമ്മുടെ ഹ്യൂറിക്സിന് നമ്മൾ 3 വർഷമാണ് നമ്മൾ വാറന്റി കൊടുക്കുന്നത്. പിന്നെ നമുക്ക് പുതിയ എറണാകുളം ഷോറൂം ഓപ്പൺ ചെയ്യുന്ന സന്തോഷത്തിന്റെ പുറത്ത് നമ്മൾ എല്ലാ ചേംബറിന്റെ കൂടെയും നമ്മൾ ബ്ലൂടൂത്ത് സ്പീക്കർ സൗജന്യമായിട്ട് നൽകുന്നുണ്ട് അല്ലേ? ഓൾറെഡി ഹ്യൂറിക്സിന് നമ്മൾ ഒരു മിനി സൗണ്ട് ബാർ കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ ചേംബറിനും കൂടി നമ്മൾ ബ്ലൂടൂത്ത് സ്പീക്കർ കൊടുക്കാണ്. റീസൺ എന്ന് വെച്ചാൽ നമ്മളുടെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് ചേംബറിന്റെ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ട്. അപ്പൊ അവരോട് നമ്മളോട് ചോദിക്കുന്നു, ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഒന്നും ഇല്ലേ. അപ്പൊ അത് പ്രമാണിച്ച് നമ്മള് ചേംബർ എടുക്കുന്ന കസ്റ്റമേഴ്സിനും നമ്മൾ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അതായത് CJ സ്മാർട്ടിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ട് ഒരു ഗിഫ്റ്റും ഇല്ലാതെ നമ്മൾ ഇവിടുന്ന് വിടില്ല. അപ്പൊ ഇനി നെക്സ്റ്റ് നമുക്ക് ഉള്ളത് നമുക്ക് ഏത് ടി വി ആണ്? 50 ഇഞ്ചിന്റെ ടി വി ആണ്. 29,999 ഇതിന്റെ വില. 29,999. ഇത് നമുക്ക് ചേംബറിന്റെ 55 ഇഞ്ചാണ്. 55 ഇഞ്ച്. അതെ, ഇത് നമുക്ക് 35,999. 35,999. നമ്മളുടെ ടിവികളുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് 43 ഇഞ്ച് തുടങ്ങിയാണ് നമുക്ക് 4K സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ, നമ്മുടെ ടിവികൾ 43 ഇഞ്ച് തുടങ്ങി നമുക്ക് 4K സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പറയുകയാണെങ്കിൽ നമുക്ക് ഹ്യൂറിക്സിന്റെ നമുക്ക് ഇതാണ് നമ്മുടെ 32 ഇഞ്ച് വരുന്നത്. 32. ഇത് നമുക്ക് 14,999 വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഹ്യൂറിക്സിന്റെ 40 ഇഞ്ചാണ് ഇത് വരുന്നത്. 40 ഇഞ്ച് അല്ലേ? ഇത് 19,999. ഓക്കെ, ഇത് 43 ഇഞ്ച് ഹ്യൂറിക്സിന്റെ 4K 28,499. ഇത് 43 ഇഞ്ച് ഫുൾ HD 26,999. ഓക്കെ, അതുപോലെ തന്നെ ഇത് നമ്മുടെ ഹ്യൂറിക്സിന്റെ 50 ഇഞ്ചാണ് 4K 37,999. ഇത് നമ്മുടെ ഹ്യൂറിക്സിന്റെ 55 ഇഞ്ച് 4K 43,999. ഇത് നമ്മളുടെ ഹ്യൂറിക്സിന്റെ 65 ഇഞ്ച് 65 ഇഞ്ച് 67,999. 67,999 രൂപ മാത്രമാണ് വരുന്നത്. ആക്ച്വലി നമ്മൾ നല്ലൊരു ഈ പറയുന്ന പോലെ ഇവിടെ ഇപ്പൊ ഹിറ്റ് ആയിട്ടിരിക്കുന്ന ബ്രാൻഡുകളുടെ ഒക്കെ 40 ഇഞ്ചും 50 ഇഞ്ചും ടി വി ഒക്കെ വാങ്ങാനായിട്ട് ഈ പറയുന്ന പോലെ 67,000 രൂപ കൊടുക്കേണ്ടി വരും. അത് ഇതിന്റെ പകുതിയുള്ള ടിവിക്ക് ആ ഒരു വില കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഇത്രയും നല്ല ക്വാളിറ്റീസും ഫീച്ചേഴ്സും ഒക്കെയുള്ള ഹ്യൂറിക്സ് എന്ന് പറയുന്ന ഒരു ടി വി ആ ഒരു പ്രൈസ് ടാഗിൽ നമുക്ക് ലഭിക്കുന്നു കേട്ടോ. അപ്പൊ ആക്ച്വലി ഇവരുടെ ടിവികളൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് ടിവികൾ തുടങ്ങിയിട്ട് എല്ലാ ബഡ്ജറ്റിലുള്ള ടിവികളുണ്ട് അല്ലെ? ഓക്കെ, ഫൈൻ. അതുപോലെ തന്നെ ഹ്യൂറിക്സ് എന്ന് പറയുന്ന ഈ ഒരു ടി വി വാങ്ങിക്കുമ്പോഴല്ലോ വിഷ്ണു എന്നോട് പറഞ്ഞാണ് ഈ കാണുന്ന ഈ ഒരു വുഡൻ സൗണ്ട് ബാർ കേട്ടോ. വുഡൻ സെബ്രോണിക്സിന്റെ ചിലപ്പോൾ സെബ്രോണിക്സ് ആയിരിക്കും, ചിലപ്പോൾ ബ്രാൻഡ് ചേഞ്ച് ചെയ്യാം അല്ലെ? ഒരു സൗണ്ട് ബാർ അവർ ഫ്രീ ആയിട്ട് നൽകുമെന്നാണ് പറയുന്നത്. അതായത് CJ സ്മാർട്ടിന് ഒരൊറ്റ പോളിസി മാത്രമേ ഉള്ളൂ. അതായത് അത് അന്നും അതെ ഇന്നും അതെ, ഇവിടെ നിന്ന് ടി വി വാങ്ങിക്കുന്ന ആളുകൾക്ക് വെറും കൈയോട് കൂടിയിട്ട് അവർ വിടത്തില്ല അല്ലെ? ഈ ഒരു മിനി സൗണ്ട് ബാർ നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കും. ഓക്കെ, കസ്റ്റമർ ഫ്രണ്ട്ലി ആണ്. തീർച്ചയായിട്ടും ഒരു ഗിഫ്റ്റ് നമ്മൾ അഷ്യൂർഡ് ആണ്. ഓക്കെ, പിന്നെ പറയുന്ന പോലെ ആൻഡ്രോയിഡ് വേർഷൻസ് ഒക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്? നമുക്ക് ആൻഡ്രോയിഡ് 9 അതുപോലെ 11 ഉണ്ട്. പിന്നെ നമ്മളുടെ ഇത് നമ്മളുടെ ഹ്യൂറിക്സിന്റെ പ്രൈം സീരീസ് ആണ് അല്ലേ? നമ്മൾ ഒഫീഷ്യലി നമ്മൾ ലോഞ്ച് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, വഴിയെ അറിയിക്കാം. വെബ് വോയിസ് ഉള്ള ടി വി ആണ് അല്ലേ? ഇപ്പൊ നെക്സ്റ്റ് ടെക്നോളജി ആണെന്ന് നമുക്ക് പറയാനായിട്ട്
സാധിക്കും. തീർച്ചയായിട്ടും. അപ്പൊ ആ ഒരു WebOS TV ലോഞ്ച് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ലോഞ്ചും കാര്യങ്ങളും എല്ലാം നമ്മുടെ ചാനലിന്റെ അപ്ഡേഷൻസും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ അടുത്തേക്ക് നമ്മൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഈ പറയുന്ന പോലെ ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പല ടിവികൾക്കും വോയിസ് റിമോട്ട് സിസ്റ്റവും കാര്യങ്ങളും ഒക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ CJ സ്മാർട്ടിന്റെ പ്രൈം സീരീസ് ടിവിയിൽ വരുന്ന വോയിസ് റിമോട്ട് ആണ് ഈ കാണുന്നത്. നേരത്തെ ഒക്കെ നമ്മൾ ടിവികളുടെ റിമോട്ട് എടുക്കുമ്പോൾ നമുക്ക് വോയിസ് റിമോട്ട് സെപ്പറേറ്റ് ആയിട്ടും നോർമൽ റിമോട്ട് വേറൊരു റിമോട്ടായിട്ട് 2 റിമോട്ട് ആയിട്ടായിരുന്നു നമുക്ക് ലഭിക്കുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. കണ്ടോ, റിമോട്ടിന്റെ ഷേപ്പ് ഒക്കെ രണ്ടും കൂടി ഇന്റഗ്രേറ്റഡ് ആയിട്ട് ഒരൊറ്റ റിമോട്ടിലാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കൺവീനിയന്റ് ആണ് ഈ റിമോട്ടിന്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ പറയുന്ന പോലെ വോയിസ് കേപ്പബിലിറ്റി എല്ലാം ഉണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മളിങ്ങനെ ടിവിയുടെ ഫ്രണ്ടിൽ പിടിച്ചിട്ട് ഈ ഒരു റിമോട്ട് നമ്മളിങ്ങനെ മൂവ് ചെയ്യുന്നത് അനുസരിച്ച് അതിന്റെ കേഴ്സർ ആ ഒരു ടിവിയിൽ കണ്ടോ ഈസി ആയിട്ട് മൂവ് ആവും കേട്ടോ. അപ്പോൾ പ്രായമുള്ള ആളുകൾക്കും അവർക്ക് ഈ പറയുന്ന പോലെ നെറ്റൊക്കെ ബ്രൗസ് ചെയ്യാൻ നേരത്തെ അവർക്ക് വളരെ ഈസി ആയിട്ട് അവർക്ക് അത് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഈ പറയുന്ന പോലെ ഓരോ പൊസിഷനിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ഇനി ആപ്പുകൾ ഓപ്പൺ ചെയ്യണമെങ്കിൽ അതിനെ കണ്ടോ നെറ്റ്ഫ്ലിക്സിലേക്ക് കൊണ്ടുവരാം. നെറ്റ്ഫ്ലിക്സ്, ഹോട്ട്സ്റ്റാർ, Z5, പ്രൈം വീഡിയോ, യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബിൽ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. ആ യൂട്യൂബ് ലോഡ് ആകും. അതുപോലെ മൗസിലുള്ള പോലെയുള്ള പോയിന്റർ കീ, 4 പോയിന്റർ കീയും ഉണ്ട്. സ്ക്രോളിംഗ് ബട്ടണും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പൊ നമ്മൾ ആ ഒരു യൂട്യൂബിലുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ പ്ലേ ആക്കിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് വീഡിയോസ് പ്ലേ ചെയ്യണമെങ്കിൽ ആരോ ബട്ടൺ അമർത്തുക, വീഡിയോ സെലക്ട് ചെയ്യുക, ജസ്റ്റ് മിഡിലൊരു പ്രസ് ചെയ്യുക. വളരെ ഈസി ആയിട്ട് വീട്ടിൽ ഇരിക്കുന്ന പ്രായമുള്ള ആളുകൾക്കും കൊച്ചു കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് നമ്മുടെ CJ സ്മാർട്ടിന്റെ ടിവികളുടെ ഈ ഒരു റിമോട്ട് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും കേട്ടോ. ഒപ്റ്റിക്കൽ ടൈപ്പിലുള്ള ഒരു റിമോട്ടാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പ്ലസ് പോയിന്റ് ആണ്. നമ്മളിപ്പോ നമ്മള് ന്യൂ ജനറേഷൻ ആണല്ലോ. അതെ, തീർച്ചയായിട്ടും ഓരോ അപ്ഡേഷൻസ് നമുക്ക് വരും. നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾക്കായാലും അപ്ഡേഷൻ ആവശ്യമാണ്. അപ്പൊ നമ്മളുടെ CJ സ്മാർട്ടിലെ പ്രൊഡക്റ്റുകൾ കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. പിന്നെ നിങ്ങളുടെ സർവീസിനെ കുറിച്ച് എങ്ങനെയാണ് വിഷു? സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അതേക്കുറിച്ച് നമുക്ക് ഓഡിയൻസ് പറയാം. നമ്മുടെ സർവീസ് എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് ഓൾ കേരള ടെക്നീഷ്യന്മാർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ടെക്നീഷ്യന്മാർ ഇപ്പൊ നമ്മളുടെ TV പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഇപ്പൊ ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, ഇപ്പൊ എന്തെങ്കിലും കംപ്ലൈന്റ് വരില്ല എന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വന്നാലും എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് അതിനൊരു സർവീസ് ടീം ഉണ്ട്. അവര് നിങ്ങളെ ഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കും. 24 hours നിങ്ങളുടെ ഇഷ്യൂസ് സോൾവ് ചെയ്യും. അതായത് ഈ പറയുന്ന സർവീസിന് ടെക്നീഷ്യന്മാര് നിങ്ങളുടെ വീട്ടിൽ വന്നായിരിക്കും ഈ പ്രൊഡക്റ്റ് എന്താണ് അതിന്റെ ഇഷ്യൂ എന്ന് ചെക്ക് ചെയ്യും. കേരളത്തിലെ എല്ലാ ജില്ലയിലും നമുക്ക് അവൈലബിൾ ആണ് ടെക്നീഷ്യന്മാര്. അവര് നിങ്ങളുടെ വീട്ടിൽ ഡയറക്റ്റ് വരും. കസ്റ്റമറുടെ വീട്ടിൽ ഡയറക്റ്റ് ഡോർ സ്റ്റെപ്പ് സർവീസ് ആണ്. 14 ജില്ലയിലും ഡോർ സ്റ്റെപ്പ് സർവീസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ 14 ജില്ലയിലേക്കും TV ഇവിടെ നിന്ന് ഡെലിവറിയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഡെലിവറിക്ക് ചാർജ് ഉണ്ടോ? ഇല്ല, നമുക്ക് 32 ഇഞ്ചിനും 40ക്കും മാത്രം ചെറിയൊരു ഡെലിവറി ചാർജ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. 40 മാത്രം അത് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ചാർജ്. ബാക്കി എല്ലാ പ്രൊഡക്റ്റിനും നമ്മൾ കംപ്ലീറ്റ്ലി ഫ്രീ ഡെലിവറി വീട്ടിൽ കൊണ്ടുതരും. ഓക്കെ, ഫൈൻ. അതുപോലെ എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഡോർ സ്റ്റെപ്പ് സർവീസും ഇവർ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ അതിൽ പരം ഒരു പീസ് ഓഫ് മൈൻഡ് നമുക്ക് വേറെ ഇല്ലാന്ന് നമുക്ക് പറയാൻ സാധിക്കും. തീർച്ചയായും. അപ്പൊ എല്ലാവരും നമുക്ക് ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും തരിക. അപ്പൊ ആദ്യമേ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അപ്പോളജി നമ്മളുടെ കസ്റ്റമേഴ്സിനായാലും നമ്മളെ വീഡിയോ കണ്ടിരിക്കുന്നത് ആദ്യമേ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഇൻകമിംഗ് കോൾസ് നമ്മൾ അത്ര സപ്പോർട്ട് കൂടിയത് കൊണ്ടാണ്. അത്രയും സപ്പോർട്ട് നമുക്ക് കിട്ടി. ഒരുപാട് ഇൻകമിംഗ് കോൾസ് നമുക്ക് വന്നു. ഒരു ദിവസം നമുക്ക് ഒരു 5000 മേലെ ഇൻകമിംഗ് കോൾസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോ നമുക്കൊരു 35 സ്റ്റാഫാണ് നമുക്ക് ഇപ്പോൾ കോൾസ് അറ്റൻഡ് ചെയ്യാനുള്ളത്. അപ്പൊ അവര് കോളുകൾ മാക്സിമം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ മാക്സിമം തിരിച്ചും വിളിക്കും. പക്ഷേ ബൈ ചാൻസ് വിളിച്ച് ആയില്ലെങ്കിൽ നിങ്ങൾ വിഷമം വിചാരിക്കരുത്. നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾ നിങ്ങളുടെ എൻക്വയറി കാര്യങ്ങൾ അയക്കുക. അതിനുവേണ്ടി ഒരു ടീം നമ്മളിപ്പോ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ചാറ്റ് സപ്പോർട്ടിന്. അവര് നിങ്ങളെ ഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കും എങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ട കാര്യങ്ങളും അതുപോലെ സർവീസിനും എല്ലാം ഈ ചാറ്റ് സപ്പോർട്ട് നിങ്ങൾക്ക് ഉപകരിക്കും. തീർച്ചയായിട്ടും. ഇതുപോലെ തന്നെ എന്തെങ്കിലും ഇവരുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് നിങ്ങൾ ഇൻകൺവീനിയൻസ് നിങ്ങൾക്ക് നേരിടുവാണെങ്കിൽ താഴെ കാണുന്ന മെയിലിൽ നിങ്ങളുടെ പരാതികൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ എത്രയും വേഗം ദ്രുതഗതിയിൽ അതിനുള്ള നടപടി മാനേജ്മെന്റ് ലെവലിൽ തന്നെ ഉണ്ടാവും. അത്രയും സ്ട്രക്ചറൽ ആയിട്ടാണ് CJ സ്മാർട്ട് എന്ന ആ ഒരു സ്ഥാപനം വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു പോരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഹലോ കൊച്ചി നമ്മുടെ ടീം ഈ ഒരു ഗ്രൂപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും നമ്മൾ
സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. തൃശ്ശൂർ നമ്മൾ എടുക്കുവാണെങ്കിൽ ഏറ്റവും ഒരു നമ്പർ 1 ആയിട്ടുള്ള കേരളത്തിൽ തന്നെ ഒരേ ഒരു LED TV മാനുഫാക്ചറർ ആണ് CJ സ്മാർട്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും അല്ലെ. ഇതിനോടകം തന്നെ വേറെ ഇതുപോലെ ഒരു സ്ഥാപനം നമുക്ക് കേരളത്തിൽ വേറെ ഇല്ല കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു ഷോറൂമിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈറ്റില ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ജസ്റ്റ് നിങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, വൈറ്റില ഓവർ ബ്രിഡ്ജിന് തൊട്ട് സൈഡിൽ തന്നെ പ്ലാൻ സ്റ്റോറി എന്ന് പറയുന്ന ഒരു ഷോപ്പിന്റെ ജസ്റ്റ് ഫസ്റ്റ് ഫ്ലോറിലാണ് നമുക്ക് CJ സ്മാർട്ട് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ ഒരു സ്ഥാപനത്തിന്റെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഗീവ് അവേ TV ലഭിക്കാനായിട്ട് ഈ പറയുന്ന പോലെ നിങ്ങളുടെ കമന്റ്സ്, നിങ്ങളുടെ സജഷൻസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അത് താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുക. അപ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുന്ന ആളുകളിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ 32 ഇഞ്ചിന്റെ ചേംബറിന്റെ ആ ഒരു TV ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ വിഷ്ണു, താങ്ക് യു സോ മച്ച്. ഡെഫിനറ്റ്ലി അപ്പൊ ഈ ഒരു സ്ഥാപനം ശരിക്കും ഒരു സക്സസ് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ആയിരിക്കും നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വരുന്നത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അൺടിൽ ദെൻ ബൈ ബൈ.